ഞാൻ ഒരു പട്ടുപാവാടര സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണക്കെയല്ലേ വരണത് നമുക്ക്, അപ്പോൾ നേരത്തെ തന്നെ നമുക്കത് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇത് 3 മീറ്ററുള്ള തുണിയാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം തയ്യലറിയാവുന്നവർക്ക് ഈ ഒരു മെഷർമെൻറ്റ് വെച്ച് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് പട്ടുപാവാട തുന്നാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി മെഷർമെൻറ്റിലേക്ക് പോവാം നമുക്ക്. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ കെട്ടുന്ന ഭാഗമല്ലേ നമ്മുടെ പട്ടുപാവാട, അവിടുത്തെ ഒരളവെടുക്കുക. അപ്പോൾ എനിക്ക് വരുന്നത് ഫുൾ റൗണ്ട് 30 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ 3 ഇഞ്ച് സീം അലവൻസ് കൊടുക്കണം. അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ ഒരു സീം അലവൻസ് തയ്ച്ച് പോകാനൊക്കെ ആയിട്ട് 33 ഇഞ്ച്. അപ്പോൾ 33 ഇഞ്ച് മൊത്തം കിട്ടും കേട്ടോ. അപ്പോൾ റിക്വയർഡ് ക്ലോത്ത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 33നെ 3 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ആ ഒരു മൾട്ടിപ്ലൈ ചെയ്യണം ആ ഒരു സംഖ്യയാണ്. അപ്പോൾ 99 ഇഞ്ചാണ് നമുക്ക് വരിക കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത് എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ 40 ഇഞ്ചസിലാണ് ഞാൻ ഇതിൻ്റെ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ ബാൻഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇത് ബാൻഡിന്. അപ്പോൾ ബാൻഡിന് 2 ഇഞ്ച് നമ്മൾ കുറയ്ക്കണം. അപ്പോൾ 40ന് 2 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 38 ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു കാര്യം കൂടി ചെയ്യാനായിട്ടുണ്ട് കേട്ടോ പ്രത്യേകമായിട്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ബാൻഡായിട്ട് യോജിപ്പിക്കില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മളൊരു സീം അലവൻസ് 1/2 ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൊടുക്കണം. അപ്പോൾ ആ ഒരു ബാൻഡായിട്ട് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ 38.5 ഇഞ്ചാണ് വരിക. അപ്പോൾ ഈ 38.5 ഇഞ്ച് ആകുമ്പോൾ കറക്റ്റ് ആയിക്കോളും, നമ്മുടെ ലെങ്ത് കറക്റ്റായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അപ്പം നമുക്ക് തുണി നമുക്ക് കട്ട് ചെയ്യാം. എന്താ ഞാൻ ആ 99 ഇഞ്ചതേത് പോലെ മുറിച്ചെടുത്തു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള തുണി മുറിച്ചെടുത്ത് 4 എളുപ്പത്തിന് വേണ്ടി 4 മടക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത് അളക്കണ്ടേ, ലെങ്ത് എടുക്കാം. അപ്പോൾ ഞാൻ താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ കസവുള്ളതുകൊണ്ട് അപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് നമ്മളിത് ഇതുപോലെ എടുക്കുകയാണ്. ഇതാ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ 38.5 ഇഞ്ച് ഞാനിതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. ബാക്കി ഭാഗം നമുക്ക് ബാൻഡിന് എടുക്കുക കേട്ടോ. അത് അതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്തു. പിന്നെ ഞാനിതുപോലെ നിർത്തിയിടുക. എന്നിട്ട് നമ്മളൊരു 4 ഇഞ്ച് ഒരടയാളം കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും മടക്കിത്തേക്കാം നമ്മുടെ പട്ട് പാവാടര, ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നമുക്കൊന്ന് ഫിനിഷായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ 2 ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ഇതേതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. 4 ഇഞ്ച് ലെങ്ത്തിൽ അതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗം 2 ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുക ഒരു 4 ഇഞ്ച് ലെങ്ത്തിൽ തന്നെ. എന്നിട്ട് നമ്മൾ ഞാൻ അതിപ്പോൾ തയ്ച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അളവ് പറയാം. അപ്പോൾ ആ ഒരു ആ ഭാഗത്തു നിന്ന് 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ വെറുതെ വരച്ചിടുക. അതിനുശേഷം ആ 1 ഇഞ്ചിന് ശേഷം 2 ഇഞ്ച് കണ്ടോ, ആ 1 ഇഞ്ചിൽ നിന്നുകൊണ്ട് 2 ഇഞ്ച് അങ്ങനെ മൊത്തം 2 ഇഞ്ച് അടയാളപ്പെടുത്തണം. ആദ്യം മാത്രം 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ അത് കണ്ടോ, അപ്പോൾ മൊത്തം 2 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊണ്ടുപോകാം. മൊത്തം ആ തുണിയിൽ അടയാളപ്പെടുത്തുക കേട്ടോ. അപ്പം നമ്മളിനി ഇതെങ്ങനെയാണ് പ്ലീറ്റ്സ് എടുക്കാനാണ്, പ്ലീറ്റ്സ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കുക. ആദ്യത്തെ 1 ഇഞ്ച് നമ്മൾ വിടണം, അവിടെ ഒന്നും ചെയ്യേണ്ട. 1 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ. അടുത്തത് എടുക്കുക, അടുത്തത് എടുത്തിട്ട് അതിൻ്റെ അപ്പുറത്ത് എടുക്കാൻ പാടില്ല, അതിന് ശേഷമുള്ളത് എടുക്കുക. ഇത് ഞാൻ പറയണേലും കൂടുതൽ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളെടുത്തു. അപ്പോൾ ഇതാ നെക്സ്റ്റ് എടുത്തു, നെക്സ്റ്റിൻ്റെ അടുത്തത് എടുക്കാൻ പാടില്ല, എന്നിട്ട് പിന്നത്തെ എടുക്കുക. അപ്പോൾ ഇത് വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്ലീറ്റ്സ് എല്ലാം ശരിയാക്കി കൊണ്ടുവരിക. പിന്നെ നമുക്ക് ബാൻഡിനാണ് നമ്മൾ ബാൻഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു 17 ഇഞ്ചിലെ ഒരു തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ 2 ആ തുണി മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ നമുക്ക് കണ്ടോ. അപ്പോൾ ഞാൻ ഈ ടേപ്പും അതുപോലെ തന്നെ 2 മടക്കി വെച്ച് തുണി അതുപോലെ 2 മടക്കി വെച്ച് കണ്ടോ. 33 ഇഞ്ചാണ് എനിക്ക് വരിക കേട്ടോ. 33 ഇഞ്ചല്ല നേരത്തെ റൗണ്ട് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതുപോലെ 33 ഇഞ്ചിലെ തുണിയാണ് മൊത്തം ഇതുപോലെ 2 മടക്കി വെച്ച്. പിന്നെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഒരു 5 ഇഞ്ച് വീതി നമ്മൾ ബാൻഡ് സൈസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സീം അലവൻസ് ഒക്കെ കഴിച്ച് വരുമ്പോൾ നമുക്കെല്ലാം തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ 2 ഇഞ്ചായിക്കോളും. അപ്പോൾ നമ്മൾ മൊത്തം 5 ഇഞ്ച് തുണി എടുക്കണം കേട്ടോ. എല്ലാം തയ്ച്ച് വരുമ്പോൾ നമുക്ക് 2 കിട്ടാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു സൈസ് ആ തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കുക ബാൻഡിനുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം വേണ്ട, എനിക്കൊരു ജോയിൻറ്റ് വന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാനൊരു തുണി വെച്ച് ജോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 5 ഇഞ്ചിൻ്റെ പീസ് ഇതുപോലെ ഞാൻ കൊണ്ടുവരാം. ഇനി നമുക്ക് പ്ലീറ്റ്സ് അതിലേക്ക് ഉൾക്കൊള്ളിക്കണം, അതാണ് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ നമ്മൾ ആ പറഞ്ഞല്ലോ 2 ഇഞ്ച് സീം അലവൻസ് കിട്ടില്ലേ, അപ്പോൾ അവിടെ അത് ഇതുപോലെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. ഒരു ഭാഗത്ത് 2 ഇതേ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറക്റ്റ് നമ്മുടെ ആ വേസ്റ്റിൻ്റെ വണ്ണം വന്നോളൂ. പിന്നെ അതേ ഇപ്പം ഞാൻ ദേ പ്ലീറ്റ്സ് ഒക്കെ എടുത്തു കേട്ടോ. ഇനി എൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഒരു അര ഇഞ്ചിൽ തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്ലീറ്റ്സ് അവിടെ ഫിക്സ് ആയി കിട്ടും. അതിനുശേഷം നമ്മുടെ ആ ബാൻഡുമായിട്ട് ഒത്തു നോക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ എനിക്കിപ്പോൾ ദേ ആ ഒരു തുണി കറക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ്, ഞാൻ ഇതിൽ വെട്ടിയൊന്നും കളഞ്ഞിട്ടില്ല. കറക്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടി ഇതേ 1/2 ഇഞ്ചിൽ ഇതുപോലെ ബാൻഡിൽ നമ്മൾ തയ്ച്ചെടുത്തല്ലോ. ഇനി നമ്മൾ ആ ബാൻഡും അതുപോലെ തന്നെ ആ പ്ലീറ്റ്സിൻ്റെ ആ ഭാഗം യോജിപ്പിച്ച് കൊടുക്കാൻ ഒരു 1/2 ഇഞ്ചിൽ നമ്മൾ തയ്ച്ചെടുക്കുക കേട്ടോ. മൊത്തം തയ്ച്ചെടുക്കുക.
അതിനുശേഷം ദാ ഇപ്പം നമുക്കിതുപോലെ കിട്ടി. അപ്പം ഞാൻ ഇതിൻ്റെ ചീത്ത പുറത്ത് വെച്ച് നല്ല പുറത്തേക്കാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നല്ല പുറത്തുനിന്ന് ചീത്ത പുറത്തേക്കും തയ്ക്കുക, എങ്ങനെ വേണമെങ്കിൽ തയ്ക്കുക. എനിക്ക് ഇങ്ങനെയാണ് ഞാൻ തയ്ക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ട പോലെ ഇതുപോലെ മടക്കി വയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ചീത്ത പുറത്തുനിന്ന് നല്ല പുറത്തേക്കാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ പ്ലീറ്റ്സ് ഒക്കെ തയ്ച്ച് ആ ഒരു ബാൻഡും ഞാനതിൽ ജോയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ട്, അപ്പോൾ അതിനുശേഷം എന്താ നമ്മളിപ്പോൾ ഇനി ഒരു ഭാഗം തയ്ച്ചു കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ താഴേക്ക് നമ്മളതൊന്ന് ആ ഓപ്പൺ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരയിഞ്ചിൽ നമ്മളിതേ തയ്ച്ചെടുത്തു. അപ്പം ഞാൻ ഒരരയിഞ്ചിൽ ഞാൻ ഇതേ തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു അരയിഞ്ചിൽ നമ്മൾ സീമലോൺസ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ ഇതുപോലെ. അപ്പോൾ ഞാനിതിന് ഹുക്കാണ് വെച്ചിരിക്കുന്നത്, ആൾക്ക് ഹുക്കാണ് ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹുക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പ്ലീറ്റ്സ് ഒക്കെ ഇതേ കറക്റ്റായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.